നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹ്നലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുപാദി കി ജയ. ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസർ മുഴുവൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. കുറച്ചുകൂടെ ബാലൻസ് ഇല്ലേ? എത്രാമത്തെ? 11 മുതൽ 11. ഓക്കെ. അതിൽ 10ാമത്തെ 3 തരം സുഖങ്ങൾ ഒന്നും കൂടിയും പറയൂ. ഭൗതിക എന്താണ് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ആത്മീയത്തിൽ നിന്ന് കിട്ടുന്ന ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണപ്രേമത്തിൽ നിന്ന് കിട്ടുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് കിട്ടുന്നത്. ഭൗതിക സുഖം, ബ്രഹ്മാനന്ദ സുഖം, കൃഷ്ണപ്രേമം. അടുത്തത് വായിച്ചോളൂ. ആരാ വായിച്ചോണ്ടിരുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി വായിക്കാൻ. ശിവൻ തന്ത്രശാസ്ത്രത്തിൽ ശിവൻ സതിയോട് പറയുന്നത് എന്താണ്? സതി ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത്
പരിശുദ്ധമായ പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക് ആഗ്രഹം ആ വ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിന് പുറശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. നമ്പർ എത്രയാണെന്നറിയോ? 13-ാമത്തെ പേജിൽ 1, 2, 3-ാമത്തെ പാരഗ്രാഫ്. അടുത്ത ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് മായാവാദ സന്യാസികൾ പറയുന്നത്? അപ്പൊ 11 തന്ത്രശാസ്ത്രത്തിൽ ശിവൻ സതിയോട് പറയുന്നത് ഷോർട്ടായിട്ട് നമ്മൾ എന്ത് എഴുതേണ്ടത്? ആത്മസമർപ്പണം ചെയ്യാം. ഭഗവാന്റെ തന്ത്രശാസ്ത്ര, അതായത് അത് സിംപ്ലിഫൈഡ് ആയിട്ട് എഴുതിയാലും മതി. തന്ത്രശാസ്ത്ര ശിവൻ സതിയോട് പറയുന്നത് എന്താണ്? അതായത് നമ്മളോട് പറഞ്ഞു തരാണ്. അതായത് ലോകഗോസ്വാമി നമ്മളോട് പറഞ്ഞാണ്. പരമശിവൻ പോലും പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാൻ അതാണ്. അതെ, തന്ത്രശാസ്ത്ര അതിൽ കാരണം തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത് ബേസിക് ആയിട്ട് എന്താ? കാരണം എന്ന് വെച്ചാൽ ശിവന്റെ കാര്യങ്ങളാണ് കൂടുതൽ പറയുന്നത് അല്ലെ. അപ്പൊ അതിൽ ശിവൻ തന്നെ പരമശിവൻ തന്നെ പറയണ ഭഗവാനെ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും ലഭിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത്ര ഇതാ, ഭഗവാനെ ആരാധിക്കുക. അത് തന്നെയാണ് പരമശിവനും പറയണെന്ന്. ശ്രീകൃഷ്ണ പരമാത്മാവിനെ ആരാധിക്കുക. അതെ. അടുത്തത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനായ കൊലവെച്ച ശ്രീധരന്റെ മനോഭാവം വ്യക്തമാണ്. 12 പറഞ്ഞില്ല, മായാവാദി സന്യാസികൾ പറഞ്ഞ മായാവാദ സന്യാസികൾ ഭയങ്കര സാക്ഷാത്കാരണത്തിന് അടുത്തെത്തിയിട്ടും രാഷ്ട്രീയമോ സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതാണ് അതിന്റെ ആൻസർ. കാരണം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അനുഭൂതി അവർക്ക് വ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ആത്യന്തികമായ അതീന്ദ്രിയ അനുഭൂതി അവർക്ക് ലഭിക്കുന്നില്ല. അത് കാരണം കൊണ്ടാണ് അവര് വീണ്ടും താഴ്ത്തിക്ക് ഇറങ്ങുന്നത്. ഒന്നുകൂടി പറയാ പ്രഭു. അതായത് ആത്യന്തികമായ അതീന്ദ്രിയ അനുഭൂതി അവർക്ക് ലഭിക്കുന്നില്ല. അത് കാരണം കൊണ്ടാണ് അവർ വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ഇറങ്ങുന്നത്. അതിന്റെ അർത്ഥം എന്നോട് എനിക്ക് മനസ്സിലായില്ല. അതീന്ദ്രിയ ആനന്ദം എന്ന് പറയുമ്പോ ആത്മീയത തന്നെയാണ് അത്. നമുക്ക് 2 തരം ഇതുണ്ട്. 3 തരം സുഖങ്ങൾ പഠിച്ചില്ലേ? ഭൗതിക സുഖം, ബ്രഹ്മത്തിലേക്കുമ്പോ സുഖം, കൃഷ്ണഭക്തിയിൽ പ്രേമഭക്തിയിൽ വരുമ്പോ സുഖം. ഈ 3 സുഖം 3 തരമാണ്. അപ്പൊ ഭൗതിക സുഖം വേറെ, ഇപ്പൊ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആത്മീയ സുഖം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ബ്രഹ്മം വരെ നമുക്ക് എത്താം. അപ്പൊ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നൊക്കെയുള്ള വരുന്ന ലെവലിൽ വരെ എത്തുമ്പോഴുള്ള ഒരു സുഖം കിട്ടും. ആ സുഖം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രേമത്തിന്റെ സുഖത്തിന്റെ ഒരു അംശവും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവർക്ക് വീഴ്ച വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ എന്താണ്, അവര് ഉദ്ദേശിച്ചതിക്ക് എത്താണ്ടാവുമ്പോ വീണ്ടും അവർ ഭൗതികതയ്ക്ക് ഇറങ്ങി വരുന്നു. അതാണ് ആർക്ക് മായാവാദി സന്യാസിമാരെന്ന് പറയുന്നത്. അത് ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു ബ്രഹ്മമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് അതിന്റെ രീതിയിലുള്ള കാര്യങ്ങൾ കുറെ ഉണ്ട്. അതൊക്കെ ചെയ്യും അവര്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, അത് അടുത്ത പോയിന്റ് ഭഗവതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നോണ്ട് തെറ്റൊന്നുമില്ല, എന്നെ അവര് പ്രാപിക്കും. പക്ഷെ അത് ബുദ്ധിമുട്ടാണെന്ന് മാത്രം. അപ്പൊ ബുദ്ധിമുട്ടാകുമ്പോൾ എന്തെയും നമ്മൾ താഴ്ത്തിക്കുക. നമ്മൾ അങ്ങനെയല്ല, ഏതൊരു പരീക്ഷ പുറകെ പഠിക്കാണ്ടാവുമ്പോൾ ലാസ്റ്റ് കിട്ടാണ്ടാവുമ്പോ വിട്ടാളെ നമ്മൾ അല്ലേ? ഇതെന്ന് പറഞ്ഞ പോലെ തന്നെ. ഒരു യോഗിക്ക് നേടാവുന്ന 8 സിദ്ധികൾ ഏതെല്ലാം? അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിതം, പശ്ചിത്തം. അത് തന്നെയാണ് പ്രഭു. അത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചല്ലേ? പഠിച്ചു. അത് എഴുതണോ പ്രഭു? ഷോർട്ട് ആയിട്ട് എഴുതിയാലും മതി, കാരണം നമുക്ക് അറിയാലോ. എഴുതിയിട്ടുണ്ട്, അത് എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. നടത്തുന്നവർക്ക് എന്തെല്ലാം ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും? ഭൗതിക സുഖങ്ങളല്ലേ? ഭൗതിക സുഖങ്ങൾ. ഷോർട്ട് കട്ട് ആയിട്ട് പറയുമ്പോ ഭൗതിക സുഖവും മോശവും.
രണ്ടും ഉണ്ട്. ഭൗതിക സുഖം മോക്ഷം മോക്ഷം മോക്ഷം. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷം സിദ്ധി, അതായത് ഭൗതിക സുഖങ്ങള്, മോക്ഷം, സിദ്ധി, ഇതൊക്കെ ചവിട്ടിത്തെറിപ്പിക്കും. ഇപ്പൊ നമ്മൾ 8 തരം സിദ്ധികളെ പറ്റി പറഞ്ഞു. അതും വേണ്ടാന്ന് വെക്കും. മോക്ഷാവസ്ഥ, ഭഗവാന്റെ സ്വരൂപം, ഭഗവാന്റെ അങ്ങനെ, അതും വേണ്ടാന്ന് മതബോധം, വെക്കും. സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, മോക്ഷം പോലും. മോക്ഷം പോലും, അതായത് ഭൗതിക സുഖവും മോക്ഷവും അവര് ചിന്തിക്കില്ല. അതെ. ഈ മോക്ഷത്തിൽ വരുന്നതാണ് ഈ നമ്മൾ 5 തരം മോക്ഷത്തിനെ പറ്റി പറഞ്ഞില്ലേ നമ്മള്, അതെ. അത് മുഴുവൻ അതിൽ വരുന്നതാണ്. അതടക്കം വേണ്ടാന്ന് വെക്കും. അതൊക്കെ ഭഗവാന്റെ ഇരുത്തിയിരിക്കുക, ഭഗവാന്റെ ലോകത്തിൽ കിടക്കുക, അതേപോലെ തന്നെ ഭഗവാന്റെ അതേപോലെ തന്നെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുക, അങ്ങനെ അതൊക്കെ വേണ്ടാന്ന്. സാമീപ്യം, സാരൂപ്യം, അതൊക്കെ അതന്നെ സായുജ്യം, അതൊക്കെ സായുജ്യം, സാലോക്യം, സാമീപ്യം. സാലോക്യം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞേ സായുജ്യ മുക്തി. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി, ഈ സായുജ്യ മുക്തിയും സാലോക്യം തമ്മിലുള്ള വ്യത്യാസം? സായുജ്യമുക്തി ഭഗവാന്റേക്ക് ലയിക്കുക അല്ലേ? പ്രകാശത്തിൽ ലയിക്കുക. സായുജ്യമുക്തിയും സാലോക്യമുക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സാലോക്യം ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുക, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുക. സായുജ്യം ഭഗവാനിലേക്ക് ലയിച്ചു ചേരാം അല്ലെ? അതായത് ചുരുക്കി പറഞ്ഞു, ഞാൻ ഒന്നും കൂടെ അത് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാൻ എവിടെ ഇരിക്കുന്നത്, എവിടെയാ? ഗോലോക വൃന്ദാവനത്തിൽ. 2 വൃന്ദാവനം ഉണ്ട്. ഒന്ന് ഗോലോക വൃന്ദാവനം, സാധാ വൃന്ദാവനം. സാധാ വൃന്ദാവനാണ് ഭൗതിക ലോകത്തുള്ളത്. ഗോലോക വൃന്ദാവനം ഭഗവാന്റെ ആത്മീയ ലോകത്ത്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ഇരിക്കുമ്പോൾ അവിടുത്തെ പ്രകാശം ഉണ്ടല്ലോ അല്ലേ, അതിനി പറയുന്നത് ബ്രഹ്മം എന്നൊക്കെ പറയുന്നത്. ആ പ്രകാശത്തെ ചുറ്റും വലിയൊരു പ്രകാശ വലയുണ്ടോ, ആ പ്രകാശ വലയത്തിൽ ചെന്ന് മുട്ടുന്നതാണ് ഈ സായുജ്യം. തന്നെയാണ് ഭഗവാൻ മുഴുവനാണ് അത് ശരിക്കും പറഞ്ഞു. പക്ഷെ ആ ലോകത്തിലേക്ക് കടന്നു തന്നെ, അതിനുള്ളിലേക്ക് കടന്നു, മനസ്സിലായില്ലേ? അവിടെ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനെ പറയും നമ്മള് സാലോക്യം, ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്നു. അതായത് നമ്മ പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിൽ പോകണമെങ്കിൽ നമ്മ ഡൽഹിയിൽ എത്തുന്നതാണ് എന്താ? സായുജ്യം. അപ്പൊ ഡൽഹിയിൽ എത്തിയ പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ എന്ത് പറയാ? സാലോക്യം. സായുജ്യം അടഞ്ഞവർക്ക് സാലോക്യത്തിൽ പോകാൻ പറ്റില്ല അല്ലെ? അതല്ലേ? സായുജ്യം അടഞ്ഞവർക്ക് പോകാൻ പറ്റും, പക്ഷെ അവർ കുറെ വർക്ക് ചെയ്യേണ്ടി വരും. സാധാരണ ജനറൽ ആയിട്ട് പറഞ്ഞു, സായുജ്യ മുക്തി ആഗ്രഹിച്ച് അവിടെ ചെന്ന് ലയിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ലയനം നമ്മളൊരു സംഭവം ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ലയനം എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല. എല്ലാവർക്കും വ്യക്തിത്വമുണ്ട്. അതിന് അവർക്ക് തെറ്റിദ്ധാരണ വന്നിട്ട് അവിടെ ഇരിക്കും വെറുതെ. കുറച്ച് കാലമാകുമ്പോ അവര് അതിന് പറഞ്ഞത് അദ്വൈതവാദികൾ, മായാവാദികൾ, അവരെന്താണ് ആ വ്യക്തിത്വത്തെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അവര് ഭഗവാനിൽ ചെന്ന് ലയിക്കാനാണ്. നമ്മ ഒരിക്കലും ലയിക്കില്ല. അവിടെ നമ്മൾ അപ്പോഴും ഇൻഡിപെൻഡന്റ് ഉണ്ട്. അതിന് ഉദാഹരണം എന്ന് പറയുന്ന ഒരു പച്ച മരത്തിലെ പച്ചത്തത്ത് ഇരിക്കണ പോലെ ആയിരിക്കും എപ്പോഴും, മനസ്സിലായി? നമുക്ക് തോന്നും അവിടെ പച്ചമരം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പച്ചത്തത്ത പോലെ ആയിരിക്കും. അപ്പൊ സായുജ്യ മുക്തി എന്നാണ് ഭഗവാൻ ലയിക്കുന്നത് ശരിയാണ്. പക്ഷെ എന്നാലും നമ്മുടെ വ്യക്തിത്വം ഏത് സമയത്തും ഉണ്ട്. മമ വംശ ജീവലോക എന്നല്ല പറഞ്ഞത്, ഭഗവാന്റെ അംശമാണ് എപ്പോഴും നമുക്ക്. അപ്പൊ അതൊരു ഇൻഡിപെൻഡൻസും. അതാണ് ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. ഭേദമാണ് അഭേദമാണ് നമ്മള്. അതുപോലെ തന്നെ ഭഗവാൻ. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് എന്താണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർ. ഭക്തനായ അല്ലേ? ശ്രീധരന്റെ മനോഭാവം. അതൊന്ന് ഞാൻ ഒരു കാര്യം ഞാൻ പറയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സ്ലൈഡിൽ എടുക്കുന്നതിൽ ഇത് ഉണ്ടാവില്ല. ഇതില്ല. ക്വസ്റ്റ്യൻസ്, ചില ക്വസ്റ്റ്യൻസ് ഇല്ല നമ്മള് ക്ലാസ്സിൽ എടുത്ത പോയിന്റ്സില്. അപ്പൊ എന്താണ് അതിങ്ങനെ ഇട്ടിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബുക്കും വായിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മള് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് മുഴുവനും നമുക്ക് കവറും ചെയ്യാൻ പോകാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ബുക്കും വായിക്കുക. അപ്പൊ നമ്മൾ എന്താണ് എല്ലാവരും ക്ലിയർ ആയി പോകും. അത് കാരണമാണ് ചില സബ്ജക്റ്റുകൾ ഇതിൽ ഇല്ലാത്തത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ പേജ് നമ്പർ 17 ഉണ്ടാവും ഉത്തരാജന്റെ ആ കഥയുണ്ട്, കഥയുണ്ട്. ഓക്കെ, ബുക്ക് ഉള്ളവരില്ലാത്തവരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്കും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഓക്കെ, അപ്പൊ വായിച്ചോളൂ. ആരാ വായിക്കണത്? എന്റെ ആൻസർ
പ്രഭു ഞാൻ എഴുതിയിട്ടില്ല പ്രഭു ആൻസർ. 24 മണിക്കൂറും ഭക്തിയുടെ സേവനത്തിന് മുഴുകാൻ കഴിഞ്ഞാൽ അതിലധികം അവർക്ക് ഒന്നും ആഗ്രഹിക്കാനില്ല. അല്ലല്ല, ആ വ്യക്തിയുടെ കഥ അല്ലേ പറയാൻ പറ്റുന്നത്. ഞാൻ വായിക്കാം. ഞാൻ വായിക്കണം. വാഴയിലെ കുമ്പിൾ കുത്തി ചൈതന്യ മഹാപ്രഭുവിന് കൊലവജോ ശ്രീധര എന്നു പേരാ ഒരു മഹാഭക്തൻ ഉണ്ടായിരുന്നു. ഒരാള് വായിക്കും. അനിത മാതാജി വായിക്കും. ആരാ വായിക്കുന്നത്? ഒരാൾ വായിക്കും. ദരിദ്രനായി വാഴയിലെ കുമ്പിൾ കുത്തി വിൽക്കുകയായിരുന്നു ജോലി. കാര്യമായ വരുമാനമൊന്നുമില്ല. എന്നിട്ടും വരുമാനത്തിന്റെ പകുതിയും ഗംഗാ പൂജയ്ക്ക് ചെലവഴിച്ചിരുന്നു. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞതാണ്. എന്നാൽ ഭൗതിക സമ്പത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ശ്രീധരൻ തിരസ്കരിച്ചതേ ഉള്ളൂ. ഇന്നത്തെ സ്ഥിതിയിൽ സംതൃപ്തനാണെന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരബിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടുവെന്നും ആയിരുന്നു ശ്രീധരന്റെ മറുപടി. അപ്പൊ അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. 24 മണിക്കൂറും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് മാത്രമല്ല, ആ വ്യക്തി ഭഗവാനിൽ ഈശ്വരൻ ലയിച്ചുള്ള മുക്തി ലഭിക്കുന്നു. അദ്ദേഹം ഒരു ദരിദ്രനാണ്. പക്ഷെ എന്നാലും അതിന്ന് ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ല. ശരിക്കും അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് എത്ര വലിയ ദരിദ്രനാണെങ്കിലും ഭഗവാന് വേണ്ടി ജീവിക്കാൻ കഴിയും എന്ന് നമുക്ക് ആ കഥയിലൂടെ പറഞ്ഞു തരുന്നതാണ്. എന്റെ ഇതൊന്നും ഇല്ലല്ലോ, ഞാൻ അങ്ങനെ ഭഗവാന് കൊടുക്കാന്നൊക്കെ പറയില്ലേ സാധാരണ രീതിയിൽ. ഭഗവാൻ അല്ലാതെ അറിയാന്നൊക്കെ പറയില്ലേ, അതിന്റെ ഉത്തരാണത്. കാരണം ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും അവന്റെ കയ്യിലുള്ളതിന്റെ 1% നമ്മൾ എന്ത് ചെയ്യും, ഭഗവത് സേവനത്തിൽ ചെയ്തിരിക്കും എന്ന് പറയുന്ന ഒരു കഥയുടെ ഒരു സംഗ്രഹമാണ് പറയുന്നത്. ആൻസർ പറഞ്ഞ എന്താ? എത്ര ദരിദ്രനായാലും അതായത് ആ ലൈൻ അതിലുണ്ട്, എത്ര ദരിദ്രനായെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനിലോട് ജീവിക്കുക. അത് നമ്മൾ ക്ലിയർ ആയിട്ട് നമുക്ക് അങ്ങനെ രീതിയിലും ചിന്തിക്കാം അല്ലെ. നമുക്ക് ഇഷ്ടമുള്ള ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ പൈസ മറ്റുള്ള കാര്യങ്ങൾ നോക്കുവോ? നമ്മളുള്ള മുഴുവൻ നമ്മളെടുത്ത് ചെയ്യില്ലേ? ഭഗവാനോടായിട്ടുള്ള പ്രേമഭക്തി എത്രയാണ്, അതിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തികൾ ഓരോന്നും ചെയ്യാം. അതാണ് പ്രേമത്തിന്റെ മൂർത്തിന്റെ ഭാവം എന്ന് പറയില്ലേ, അതാണത്. ഹരേഷ്ണ. അടുത്തത് നാരദ പഞ്ചതന്ത്രത്തിൽ ഭക്തിയുത സേവനത്തിന് അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുന്നില്ല. ഓക്കെ. ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചയാൾ മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുകയില്ല. ഏതാണ് പേജ് നമ്പർ എന്ന് പറയുന്നത്? 18 മാതാജി, സെക്കൻഡ് പാര. അതും അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് അഷ്ടൈശ്വര്യങ്ങളോ അല്ലെങ്കിൽ സിദ്ധികളോ സ്വർഗപ്രാപ്തിയോ ബ്രഹ്മത്തിലേക്ക് ഭൗതിക സുഖങ്ങളോ ഇതൊന്നും ആഗ്രഹിക്കില്ല. എല്ലാതും പറഞ്ഞു വരുന്ന പോയിന്റ് അത് തന്നെയാണ്. ഒരു ഭക്തനായി കഴിഞ്ഞാൽ ഭൗതിക സുഖം ആഗ്രഹിക്കില്ല. അതേപോലെ തന്നെ ഭൗതിക സുഖത്തിൽ വരുന്നതാണ് ഈ ബ്രഹ്മലോകം വരെ. നമ്മുടെ സ്വർഗലോകം, ജനകലോകം, അങ്ങനത്തെ തപോലോകം എന്നൊക്കെ പറഞ്ഞ പല പല ലോകങ്ങളുണ്ട്. ആ ലോകത്തിൽ അടക്കം ആ ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ ആഗ്രഹിക്കില്ല, മുക്തി ആഗ്രഹിക്കില്ല, സിദ്ധി ആഗ്രഹിക്കില്ല. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവനം മാത്രം, ആ സ്നേഹം മാത്രം, ആ പ്രേമം മാത്രം നിലനിർത്താം. അതായിരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19.5 19:15 പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യമുണ്ടെങ്കിൽ. ഒരു സെക്കൻഡ്, സദ്യമാതാജി അതെ, ജനിതമാതാജി സദ്യമാതാജി ഒരു ചാൻസ് കൊടുത്തു. പരിശുദ്ധ ഭക്തന് ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും. ഓക്കെ, വേറെ ആരെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇതിന് വ്യത്യാസം വരുത്തിട്ട് വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഒരു ഗുരുവിൽ കൂടെ മാത്രമേ
ആ ഒരു ഗുരുവിൽ കൂടെ മാത്രമേ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഒരു ഗുരുവിന്റെ അനുശാസനങ്ങൾ സ്വീകരിച്ച് ആ ഒരു ഗുരുവിലൂടെ മാത്രമേ ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്ന ഭഗവാനിലേക്ക് എത്താൻ. ഭഗവാൻ ഭക്തിയുടെ ഗുരുവിൽ സേവനത്തിലേക്ക് കൂടെ എത്താൻ മാത്രമേ ഭഗവാനിലേക്ക് ലയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതെ അതായത് ശരിക്കും പറയുന്നത് ഗുരുവിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ സത്യം അറിഞ്ഞ വ്യക്തിക്കോ സത്യത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് പറയണത് അത് തന്നെ പറയണത് എന്താണ്, അങ്ങനത്തെ അത്രയും ഭാഗ്യം ചെയ്ത ഒരു വ്യക്തിക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അത്രയും നമുക്കൊരു ഭാഗ്യം വേണമെന്നാ പറയുന്നത്. അതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ചൈതന്യമാരി പറയുന്നത് അത്രയും ഭാഗ്യം, അത്രയും ബ്രഹ്മാണ്ടങ്ങൾ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ജീവാത്മാക്കൾ അല്ലെ. നമ്മൾ ഇവിടെ ജീവിക്കും കുറച്ചാൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏത് ബ്രഹ്മാണ്ടാണെന്ന് അറിയില്ല, ഏത് ലോകമാണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രഹ്മാണ്ടത്തിലല്ല നമ്മൾ പോവാ. നമ്മൾ പല ബ്രഹ്മാണ്ടങ്ങളുണ്ടല്ലോ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും അതിൻ്റെതായ നിയമങ്ങളും അതിൻ്റെതായ സുഖങ്ങളും അതിൻ്റെതായ ജീവിത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ 7-14 ലോകത്തില് സ്വർഗ്ഗലോകം എന്നൊക്കെ പറഞ്ഞ വേറെ ലോകങ്ങളുണ്ട്. ഇതിങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ഗുരുവിന്റെയും അതുപോലെ തന്നെ കൃഷ്ണന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ആ വിത്ത്, ഭക്തിയുടെ വിത്ത് ലഭിക്കുള്ളൂ എന്നാ പറഞ്ഞ ആ ബീജം. അപ്പൊ അത്രയും ദുർലഭമാണ് എന്താ ഭക്തി. ഹരേഷ്ണ ഇത് ശരിയാണോ പ്രഭുജി? ശരിയാ ബ്രഹ്മാദാജി. അതിൽ കൂടെ ഒരു ലൈനും കൂടെ ആഡ് ചെയ്യാ. കാരണം എന്താണ്, ദുർലഭമാണ് നമുക്ക് ഭഗവാന്റെയും കൃഷ്ണന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൂടി വേണമെന്ന് എഴുതാം. അതാണ് എഴുതിയേക്കണേ. അത് എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ ഭക്തനായ ഗുരുവിന്റെയും ഭഗവാന്റെയും അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഭക്തിയുടെ സേവനത്തിന് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതന്നെ കറക്റ്റ്. അതന്നെ രണ്ടും എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. 2 പോയിന്റ്. ഓക്കെ, അടുത്തത് ഇത് എഴുതിയിട്ടില്ല. പത്തിര സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നത് എന്ത്? അത് എഴുതിയില്ല. ആരെങ്കിലും എഴുതിയിട്ടുണ്ടത്? വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികമായ നൂലാമാലകളിലൂടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകും. അതന്നെ ഇതിന്റെ നമ്മളെ 19ാമത്തെ പേജിലുണ്ട്. 2ാമത്തെ പാരഗ്രാഫ് അതാണ്. അതിന് വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഹിക്കുന്ന ദാർശനികന് ഭൗതിക നൂലാമാലകളുടെ ഊരാക്കുടിയിൽ നിന്ന് മോചനം നേടാൻ കഴിയും. അതായത് 19ാമത്തെ പേജിൽ 2ാമത്തെ പാരഗ്രാഫിലുണ്ട്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഹിക്കുന്ന ദാർശനികന് ഭൗതിക നൂലാമാലകൾ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം തേടുന്നു. അത്രയെങ്കിലും എഴുതാം നമ്മള്. അത് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അത് എഴുതിയാൽ മതി. ഹരേ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ അല്ലേ? ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഓൺ ചെയ്യാ. ഹരേ കൃഷ്ണ. ചെയ്യാൻ പറ്റുന്നവര് 5-6-18 ശ്രീ ഭാഗവതത്തില് 5 നാരദർ യുധിഷ്ഠിരോട് പറയുന്നത് എന്താണ്? മുകുന്ദൻ അല്ലേ രാജൻ മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനെയാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുള്ള ഉപദേശകനും അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതായത് കാരണം പറയുന്നത് 19ാമത്തെ 20ാമത്തെ പേജിലുണ്ട്. പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ കൂടെ ഉള്ള ഒരു വ്യക്തി സാധാരണ വ്യക്തിയല്ല എന്ന് പറഞ്ഞു കൊടുക്കണം. ആ വ്യക്തി സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. അത്രയും
പ്രാതിനിധ്യം ആർക്ക്? നാരദ മഹർഷി മറ്റുള്ള അവരോട് പറഞ്ഞു കൊടുക്കണം. ശരിക്കും അർജുനന് തന്നെ അറിയണില്ല ഭഗവാൻ അല്ല, വിശ്വരൂപം കാണുമ്പോഴാണ് അർജുനന് തന്നെ മനസ്സിലാവുന്നത് ഭഗവാന്റെ ശക്തി എന്താണെന്ന്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെ കൂടെ ഉള്ളത് എന്ന് പറഞ്ഞു കൊടുക്കാണ്. അതായത് കൃഷ്ണൻ എന്താണ് അവരെ ആജ്ഞകളടക്കം ആജ്ഞകളൊക്കെ നിർവഹിക്കുന്നുണ്ട്. അതാണ് ഒരു ഭക്തന് വേണ്ടി ഭഗവാൻ എല്ലാതും ചെയ്യുന്നു പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് മുകുന്ദൻ എന്നുള്ള എന്നുകൂടി പേരുള്ള ഭഗവാൻ. മുകുന്ദൻ എന്നുള്ള പേര് വരാൻ കാരണം എന്താണ്? ഭഗവാന് മുക്തി കൊടുക്കും അല്ലെ? മുക്തി കൊടുക്കുന്നത് മുക്തി കൊടുക്കാന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനിലേക്ക് എത്തിക്കും. ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരുക, ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചു തരാം അല്ലെ? അതായത് ചുരുക്കി പറഞ്ഞ് ഭൗതിക ലോകത്തിൽ നിന്ന് വിടുതല്, ലോകത്തിലേക്ക് എത്തിച്ചേരുക. അതല്ല ഭഗവാൻ മുകുന്ദൻ എന്ന് പറഞ്ഞത്. നമുക്കറിയാം ഏത് ബാക്കിയുള്ള ദേവതകൾക്ക് മുകുന്ദൻ എന്നുള്ള പേരില്ല, ഭഗവാന് മാത്രം മുക്തി തരാൻ കഴിയുള്ളൂ. അതാ പോയിന്റ്. ഓക്കെ, അടുത്തത് രൂപഗോസ്വാമി ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നത് എന്ത്? ബ്രഹ്മാനന്ദം ആത്മസാക്ഷാത്കാരത്തിൽ നിന്ന് കിട്ടും. കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന തുല്യമാവില്ലെന്ന്. അതായത് 20ാമത്തെ പേജിൽ തന്നെ 2ാമത്തെ ആനന്ദമാണ്. കോടി കൊണ്ട് പെരുക്കൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിന്റെയും ഒരു തുള്ളിയിൽ നിന്നും ലഭിക്കുന്ന ഒരു തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അതായത് ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം ഉണ്ടാവുമ്പോ ആനന്ദം. നമ്മ ഫസ്റ്റ് പറഞ്ഞു സുഖത്തിൽ 2ാമത്തെ സെക്ഷൻ ആണ് അല്ലെ ബ്രഹ്മാനന്ദം. അതെന്ന് പറഞ്ഞത് അതിനെ കോടി കൊണ്ട് പെരിക്കാനും കോടി കൊണ്ട് പെരിക്കിയാല് അത് തന്നെ അതിനെ കോടി കൊണ്ട് പെരുക്കാം. അത് തന്നെ ഏതാണ്? മഹാസാഗരത്തിന്, ഭക്തിയുടെ മഹാസാഗരത്തിന്റെ ഒരു തുള്ളി വെള്ളത്തിന് തുല്യമാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക സുഖത്തിനേലും വളരെയധികം മുകളിലാണ് ഏത്? ബ്രഹ്മാനന്ദം. ബ്രഹ്മാനന്ദത്തിൽ തന്നെ വളരെയധികം മുകളിലാണ്, ഇമേജ് ചെയ്യാൻ പറ്റില്ല, അത്രയും ഉയർന്നതാണ് ഏതാ? ഭക്തിയുദസാന അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത്. അതായത് അതിന്റെ തലങ്ങള് നമ്മൾ പറയില്ലേ ഏറ്റവും താഴ്ന്നത് ഭൗതിക സുഖം, അതിനെ വെച്ച് നോക്കുമ്പോൾ ബ്രഹ്മാനന്ദം നമുക്ക് അത്ര ഉയർന്നതാണ്. അത് ബ്രഹ്മാനന്ദത്തിന് വെച്ച് നോക്കുമ്പോൾ ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേലും വളരെ ഉയർന്നതാണ്. അതിന്റെ സീക്വൻസ് പറഞ്ഞു തരും. നമ്മൾ വിചാരിക്കും അടുത്ത സ്റ്റെപ്പ് ആണ്, 1ാം പടി 2ാം പടി 3ാം പടി, അങ്ങനെയല്ല. 1 കഴിഞ്ഞ് കഴിഞ്ഞാൽ 1,00,000 പടി, പിന്നെ 1,00,000 പടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോടിക്കണക്കിന് പടി. അത്രയും വേരിയേഷൻസ് ആണ് ഓരോ സ്റ്റെപ്പിനുള്ളത്. ഓക്കെ, അടുത്തത് മദനമോഹനൻ. ഏറ്റവും ശ്രേഷ്ഠ ഭക്തിയുടെ പ്രതീകമാരാണ്? പ്രതീകം രാധാറാണി. അത് ഷോർട്ട് കട്ടാണ് അല്ലെ? കാരണം പ്രതീകം, ഭക്തിയുടെ പ്രതീകം എന്ന് പറഞ്ഞത് രാധാറാണിയാണ്, ശ്രീമതി രാധാറാണി. മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം 1000 കാമദേവന്മാരെ ആകർഷിക്കുവാനുള്ള കഴിവ്. 1000 കാമദേവന്മാരെ പോലും വശീകരിക്കാനുള്ള സൗന്ദര്യം അത് ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മദന മോഹനൻ എന്ന് പറയുന്നു. അടുത്തത് മദനമോഹിനി. മദനമോഹന മോഹിനി. കൃഷ്ണനെ പോലും ആകർഷിക്കാൻ കഴിവുള്ള, പിടിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കാനുള്ള കഴിവുള്ള ഭഗവാനെ ആകർഷിക്കുന്നവളായതുകൊണ്ടാണ് മദനമോഹന മോഹിനി എന്ന് വിശേഷിപ്പിക്കുന്നത്. മദനമോഹന മോഹിനി 21ാമത്തെ പേജില് 2ാമത്തെ പേജിലുണ്ട് അതൊക്കെ. കാരണം എന്താ വെച്ചാൽ മദനമോഹന മോഹിനി ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലും ആകർഷിക്കാനുള്ള കഴിവ് രാധാറാണിക്കുണ്ട്. അത് കാരണം കൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് പറയുന്നത്. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് രാധാറാണി. അതായത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തി. അതാണ് ഭക്തി ചെയ്യുമ്പോ ഭഗവാൻ നമ്മളെ അടുത്തേക്ക് വരുന്നു പറയുന്നതിന്റെ കാര്യം. ഓക്കെ, അടുത്തത്
എന്തുകൊണ്ടാണ് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കാത്തത്? കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. അന്തശക്തിയുടെ നേതൃത്വം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ആയതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കും. അതാ ശരി, കറക്റ്റ്. അതാ, അതായത് 22ാമത്തെ പേജിലുണ്ട് അത്. അതിൽ പറഞ്ഞത് കൃഷ്ണന്റെ അന്തരംഗ ശക്തി നേരിട്ട് കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ട് നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ എന്നർത്ഥം. അതന്നെ, രാധാറാണിയുടെ സംരക്ഷണത്തിലാണ്. ഏത്? ഭക്തിയുത സേവനം. അപ്പൊ രാധാറാണീനെ ഭഗവാൻ ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഭക്തി. അപ്പൊ രാധാറാണിക്ക് നിങ്ങള് ഇതിൽ പഠിച്ചിട്ടില്ലേ? ഇതിലാണ് ഉപദേശാമൃതത്തിലല്ലേ? രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാധാകുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഭഗവാൻ. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ. അത് കാരണമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയോട് രാധാകുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തിയുത സേവനമാണ്. അപ്പൊ അത് കാരണം ഭഗവാന് അത് ഇഷ്ടപ്പെടുന്നു. അതായത് രാധാറാണിക്ക് എന്ത് ഇഷ്ടപ്പെടുന്നു അത് ഭഗവാൻ ഇഷ്ടപ്പെടും. അപ്പൊ ആൻസർ ഇതാണ്, കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ട് നിർണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അടുത്തത് കൂടിയില്ലേ? ഇനിയുണ്ട്. ഭാഗവതം 11:14-20 എന്താ പ്രസ്താവിക്കുന്നല്ലേ? ഉദ്ധവരോട് പറയുന്നല്ലേ? നടത്തുന്ന ഭക്തിയുടെ സേവനത്തിന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനങ്ങളിൽ നിന്നോ ദാർശനികമായ ഊഹാഭോഗങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഈ പറഞ്ഞവയൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഓക്കെ, അതായത് 22ാമത്തെ പേജിൽ രണ്ടാമത്തത് അല്ലെ? രണ്ടാമത്തെ പാരഗ്രാഫിൽ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ ചുരുക്കി പറയുന്നത് ഒന്നുകൊണ്ട് ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹബോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപാനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതല്ല. ഈ പറഞ്ഞതൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തൻ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ഭക്തിയുത സേവനമാണ് ഭഗവാനെ ആകർഷിക്കുന്നത്. ഷോർട്ട് കട്ടാണ്. ബാക്കിയെല്ലാതും സപ്പോർട്ടിങ് ആണ്. ഷോർട്ടായിട്ട് എഴുതുമ്പോൾ നമ്മൾ അങ്ങനെ എഴുതാം. ബാക്കിയെല്ലാതും തെറ്റുന്നല്ല, നല്ല കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ളൂ. ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പലതരം ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് കഴിക്കും. പക്ഷെ ചിലത് നമുക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൂ. തെറ്റുന്നല്ല. എന്നത് പറഞ്ഞാൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഭക്തിയുത സേവനമാണ്. പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ച്. ഭക്തിയോടുകൂടി ഭഗവാൻ എന്ത് ചെയ്യുന്നു ഭഗവാൻ ഇഷ്ടപ്പെടും. ഭക്തിയോടുകൂടി എന്ത് സമർപ്പിക്കുന്നതോ അതാണ് ഭഗവാൻ ഇഷ്ടം. ബാക്കിയുള്ളത് നമ്മള് തപം അല്ലെങ്കിൽ യോഗ അതൊക്കെ നല്ലത് തന്നെയാണ്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ശരിക്കും ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മള് സാധന പോലെയാണ് ശരിക്കും ദാനധർമ്മങ്ങളായാലും അനുഷ്ഠാനങ്ങളാണെങ്കിലും തപം ഇതൊക്കെ വരുന്നത് സാധനകളാണ് ശരിക്കും പറഞ്ഞു. ഇതൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. അതാണ് അത് പറഞ്ഞത്. ഈ ഭക്തിയിലേക്ക് എത്തുക എന്നതാണ്. ഭക്തിയിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ല? വേറെന്നുണ്ടതില് പറഞ്ഞ ചോദ്യത്തിന് എന്ന് പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കും? മതി. നമുക്ക് അതിന്റെ കണ്ടന്റ്, അതായത് മെയിൻ ആയിട്ട് ഇപ്പൊ രാധാറാണി എന്ന് പറയുമ്പോ നാളെ രാധാറാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരണം ഭക്തിയുടെ മൂർത്തിന്റെ ഭാവമാണ് ഭാവം. അങ്ങനെങ്കിലും നമുക്ക് ആ ഒരു കൺസെപ്റ്റ് നമുക്ക് കിട്ടണം.
ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? ഹരേഷ്ണ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ പറയൂ മാതാജി. പ്രഭുജി, ഞാൻ ലീവ് ആവുകയാണ്, ഹോസ്പിറ്റലിൽ പോവാണ്. ഓക്കെ ഓക്കെ മാതാജി. ഹരേഷ്ണ ഹരേഷ്ണ. ഓക്കെ, ഇനി നമുക്ക് ഞാനൊരു കാര്യം കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. പലർക്കും അറിയായിരിക്കും, എന്നാലും ജനറൽ ആയിട്ടുള്ള 1-2 കാര്യങ്ങള്. നമ്മൾ ജനറൽ ആയിട്ട് വൈദിക ജ്ഞാനത്തെ എന്നാലും ഇപ്പൊ 10 മിനിറ്റ് അല്ലേ ഉള്ളൂ, അപ്പൊ ജസ്റ്റ് അതൊന്ന് പറഞ്ഞുതരാം. ഒരു സെക്കൻഡ് കേട്ടോ ഹരേഷ്ണ. ഹരേഷ്ണ, നമുക്ക് എത്ര വേദങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്? 4. 4 വേദം ഏതൊക്കെയാ? ഋഗ്വേദം, സാമവേദം, ഋഗ്വേദം, സാമവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, അഥർവവേദം അല്ലേ? അങ്ങനെ 4 വേദങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലേ? ഈ 4 വേദത്തിനും ഉപനിഷത്തുകൾ ഉണ്ടെന്ന് അറിയാം. നമ്മൾ എത്ര ഉപനിഷത്ത് ഉണ്ട് നമ്മളെ കണക്കനുസരിച്ച്? 108 ഉപനിഷത്തുകൾ ഉണ്ട് അല്ലേ? നമ്മള് നാമം ജപിക്കുമ്പോള് നമ്മളെ മുത്ത് എത്ര ഉണ്ട്? 109. 108 പ്ലസ് 1 109 മുത്ത് അല്ലെ? 109 മുത്തുണ്ട്. 1 ഗുരുമുത്ത് അടക്കം. 108 മുത്ത്, 1 ഗുരുമുത്താണ് നമ്മളെ അല്ലെ? അപ്പൊ 108 എന്ന് പറയുമ്പോ നമ്മളെ രീതിയിൽ എന്താണ് 108 കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? 100 മുത്ത് അങ്ങോട്ട് വെച്ചപ്പോ അല്ലെ 50 മുത്ത് വെച്ചാ പോരെ? 108 ഉപനിഷത്തുകളുണ്ട്, അതൊരു കണക്ക്. മെയിൻ ആയിട്ട് നമ്മളിതില് നമ്മളെ വിശ്വാസം അനുസരിച്ച്, വൈഷ്ണവ ചിന്താഗതി അനുസരിച്ച് 108 മുത്ത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 108 സഖികളാണ്. അഷ്ടസഖികൾ 8 പേരുണ്ട്, നമുക്കറിയാം അല്ലെ? അപ്പൊ ആ 8 സഖികള് 8 + 100, അപ്പൊ 108. അതിന് നമ്മള് ചെയ്യണത് അങ്ങനെ തന്നെയാണ്. നമ്മള് നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ്? നമ്മള് താഴ്ത്തിക്ക് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കൺസെപ്റ്റ് ആണ്. നമ്മള് ആരോടാണ് നമ്മളിപ്പോ തന്നെ പറഞ്ഞു, മൂർത്തിന്റെ ഭാവമാണ് രാധാറാണി അല്ലെ? അപ്പൊ ശരിക്കും രാധാറാണിയുടെ അസിസ്റ്റന്റ് ആണ് ആയിരുന്ന അഷ്ടസഖികൾ അല്ലെ? മഞ്ചരിമാരും അഷ്ടസഖികളും. അപ്പൊ നമ്മള് അവരോട് പ്രാർത്ഥിക്കണാണ് ശരിക്കും. ഏത് ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്കും എനിക്കും കൂടെ ഒരു തരാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് 108 മുത്തത്തിന്റെയും നമ്മളെ ആരാധിക്കണം. അതിൽ ശരിക്കും ദീക്ഷ എടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, ആ 8 മുത്ത് വേറെ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് കെട്ടിയിട്ടുണ്ടാവും അഷ്ടസഖികളെ. അപ്പൊ അവരോട് ആ പ്രാർത്ഥന രീതിയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ അവരാണ് ശരിക്കും മഞ്ചരികളും അഷ്ടസഖികളാണ് ശരിക്കും ലീലകൾക്കൊക്കെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ലീലകൾ നടക്കുന്നത്. അപ്പൊ ആ ലീലയിലേക്ക് നമ്മൾ കൂട്ടിച്ചേർക്കാന്നുള്ള ഒരു കൺസെപ്റ്റ് വൈഷ്ണവ രീതിയിലുണ്ട്. അപ്പൊ അതാണ്. പിന്നെന്താണ് ഇത്? നമ്മൾ ഒരേ മുത്ത് താഴ്ത്തുമ്പോഴും നമ്മൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കർമ്മബലങ്ങൾ, നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മബലങ്ങൾ ഓരോന്ന് തീർക്കാന്നുള്ള ഒരു രീതിയും കൂടി ഉണ്ട്. അതിൽ നമ്മൾ എപ്പോഴും നാമജപത്തിന് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ആ ഗോപികമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ വേണ്ടി നമ്മ അവരോട് തന്നെ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതവിടെ നിൽക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ ശ്രുതി സ്മൃതി, നമ്മളെ ശരിക്കും വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞത് നമുക്കറിയാവുന്ന ഗ്രന്ഥങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ 2 ആയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ശ്രുതി സ്മൃതി. കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ശ്രുതി സ്മൃതി കേട്ടിട്ടുണ്ടാവില്ല. ശ്രുതി എന്ന് കേട്ടിട്ടില്ല പലരും? ശ്രുതി സ്മൃതി അല്ലെ? ഈ ശ്രുതിയിൽ വരുന്നതാണ് എന്താണ്? ശ്രുതി എന്ന് പറയുമ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത് കേൾവിയാണത്. അത് തന്നെ അത് സത്യമാണ്. അത് പരമ്പരയിൽ കൂടി വരുന്നതാണ്. അപ്പൊ ശ്രുതിയിൽ വരുന്നതാണ് ഈ വേദങ്ങൾ.
വേദങ്ങൾ, ഈ 4 വേദം, ഉപവേദങ്ങള്, വേദങ്ങൾക്കൊക്കെ ഉപവേദങ്ങളുണ്ട്, പിന്നെ വേദാംഗങ്ങളുണ്ട്. ഇതൊക്കെ ശ്രുതിയുടെ സെക്ഷനിൽ വരുന്നതാണ്. ഈ വേദങ്ങൾക്ക് തന്നെ 4 വേദങ്ങളുണ്ട്. അതിന് 4 വേദങ്ങൾക്ക് ഉപവേദമുണ്ട്, പിന്നെ വേദാംഗങ്ങളുണ്ട്, പിന്നെന്താണ് ഉപനിഷത്തുകളുണ്ട്. ഇത്രയും പാർട്ട് ശ്രുതിയിൽ വരുന്നതാണ്. എന്താണ് ശ്രുതിയിൽ വരുന്ന വേദാംഗങ്ങള്, വേദങ്ങള്, ഉപവേദങ്ങള്, വേദാംഗങ്ങള്, സംഹിതകള്, ബ്രാഹ്മണങ്ങള്, ആരണ്യകള്, ഇത്രയും, പിന്നെന്താണ് ഇത്രയും പാർട്ട് ശ്രുതിയിൽ വരും. അപ്പൊ ജനറൽ വേദങ്ങൾ നമുക്ക് ജനറൽ ആയിട്ട് അറിയാം അല്ലെ. അത് കഴിഞ്ഞിട്ട് സംഹിതകളുണ്ട്, ബ്രാഹ്മണങ്ങളുണ്ട്, ആരണ്യങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്. പിന്നെ ഇപ്പുറത്തെ സെക്ഷനിലേക്ക് കടക്കുമ്പോ സ്മൃതിയിൽ വരുന്നതാണ് നമ്മളെ എന്താണ് പുരാണങ്ങള്, ഇതിഹാസങ്ങള്, പിന്നെ ഷഡ്ദർശനങ്ങള്. ഇതൊക്കെ ഇപ്പുറത്തെ സെക്ഷനിൽ വരുന്നതാണ്. അപ്പൊ അത് നമ്മൾ ജനറൽ ആയിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ശ്രുതിയിൽ വരുന്നതാണ് വേദങ്ങള്, ഉപവേദങ്ങള്, വേദാംഗങ്ങള്, ഉപനിഷത്തുകള്, ആരണ്യകള്, പിന്നെന്താ പറയുന്നത് സംഹിതകള്, ഇതൊക്കെ വരുന്നതാണ്. വേദാംഗങ്ങളിൽ വീണ്ടും കുറെ സെക്ഷൻസ് വരുന്നുണ്ട്. അതിൽ വരുന്ന ശിക്ഷ, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്, വേദാംഗങ്ങളിൽ വരുന്നതാണ്. ഇപ്പുറത്ത് വരുമ്പോ പുരാണങ്ങള്, ഇതിഹാസങ്ങൾ, ഇതിഹാസം മഹാഭാരതം, രാമായണം, ഇതൊക്കെ ഇതിഹാസങ്ങളാണ്. ആ നമ്മൾ ചിന്തിക്കുക, നമ്മൾ എന്തൊക്കെയാ പഠിക്കുന്നുള്ളൂ എന്ന് ചോദിക്കും. ഇതിഹാസത്തിലെ മഹാഭാരതത്തിലെ 18,000 എത്ര ശ്ലോകങ്ങൾ മഹാഭാരതത്തിൽ? 1,00,000 ശ്ലോകങ്ങളാണ് ഉണ്ടല്ലേ? 1,00,000 ശ്ലോകങ്ങളാണ്. ആ 1 ശ്ലോകത്തിലെ 700 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ ഭഗവത്ഗീത. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ശാസ്ത്രം എന്ന് പറഞ്ഞ് ഇത്രയും സമുദ്രം പോലെ കിടക്കണം. അപ്പൊ നമ്മളെ ജ്ഞാനം എത്രയാണെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ഭാഗവത പുരാണം തന്നെ നമ്മളിപ്പോ പലരും ഭാഗവത ക്ലാസ്സിൽ കയറുന്നുണ്ട്. അത് 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങളിൽ ഒന്ന് മാത്രമാണ്. പക്ഷെ എന്താണ് മഹാപുരാണം എന്ന് പറയാം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരാണമാണ്. അപ്പൊ നമ്മളെ അറിവിനെ പറ്റി ഒന്നും പറയാം. അതാണ് ഈ ജ്ഞാനം വെച്ച് നമുക്ക് പരിപൂർണ ജ്ഞാനം നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതാണ് ആചാര്യന്മാരിപ്പ ഈ ഇതിൽ കാണുന്നത് പോലെ തന്നെ പല പുരാണ ആചാര്യന്മാർക്കൊക്കെ ഇതറിയാം. അവരിതെല്ലാം പഠിച്ചിട്ട് നമ്മ തന്ത്രശാസ്ത്രം, അതേപോലെ തന്നെ ഇപ്പൊ ഭാഗവതം, അങ്ങനെ ഒരേ കോട്ടിങ്സ് അല്ലെ, മത്സ്യപുരാണം, വരാഹപുരാണം, അങ്ങനെ ഓരോ പുരാണം, ഉപനിഷത്ത്, മുണ്ട ഉപനിഷത്ത്, തൈത്തിരീയ ഉപനിഷത്ത്, അങ്ങനെ ഓരോ ഉപനിഷത്തുകളൊക്കെ പറ്റി പറഞ്ഞു തരുന്നത്. കാരണം അവര് ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഇത്രയും വലിയൊരു സംഭവമാണ് സദ്ദർശനങ്ങള്, പിന്നെ അങ്ങനെ ദർശനങ്ങളൊക്കെ പറ്റിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഒരു ഇനി ഇതിന്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങൾക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകം കിട്ടില്ല ഗവേഷണം. ഞാൻ ജനറൽ ഒന്ന് നമ്മളെ ശാസ്ത്രത്തിനെ പറ്റി ഒന്ന് പറഞ്ഞാണ്. പ്രഭു പുരാണങ്ങൾ എന്ന് പറഞ്ഞ ഏതൊക്കെയാ വരുന്നത്? പുരാണങ്ങളിൽ വരുന്നതാണ് നമ്മള് 18 പുരാണങ്ങള്, 18 ഉപപുരാണങ്ങളുണ്ട്. അതില് മെയിൻ ആയിട്ട് വരുന്ന പുരാണം നമുക്കിപ്പോ നമ്മൾ പഠിക്കുന്നത് ഭാഗവത പുരാണം അല്ലെ, ഭാഗവതം, മഹാഭാരതം പറയുന്നത്, വിഷ്ണു പുരാണം, പത്മപുരാണം, അതേപോലെ തന്നെ ശിവപുരാണം, ഇങ്ങനൊക്കെ പുരാണങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും അതിന്റെ കൂടെ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കുറഞ്ഞിട്ടുള്ള വേറെ പുരാണം, മാർക്കണ്ഡേയ പുരാണം, നാരദീയ പുരാണം, അങ്ങ് പറഞ്ഞിട്ടുള്ള അങ്ങനെ പുരാണങ്ങൾ. അപ്പൊ 18 + 36 പുരാണങ്ങളുണ്ട്. അതിലൊരു പുരാണം മാത്രമാണ് ഏത്? മഹാഭാഗവതം എന്ന് പറയുന്നത്. അത് ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് നമുക്കറിയാം, എല്ലാ പുരാണങ്ങളും എല്ലാം രചിച്ചു കഴിഞ്ഞിട്ടും വ്യാസദേവന് ആനന്ദം വരാത്ത കാരണം കൊണ്ട് നാരദ മുനിയുടെ പ്രാർത്ഥന മുഖേനയാണ് പിന്നെ ഭാഗവതം രചിക്കുന്നത്. ഇതിഹാസങ്ങൾ വരാം. ഇതിഹാസത്തിൽ വരുന്നതാണ് ഏതാണ്? രാമായണവും മഹാഭാരതവും. പിന്നെ ദർശനങ്ങള്, പിന്നെ അതൊക്കെ ഏതിൽ വരുന്നതാണ്? സ്മൃതിയിൽ വരുന്നതാണ്. സ്മൃതി എന്ന് പറയുമ്പോള് ശരിക്കും ജനറൽ ശ്രുതി സ്മൃതി നമ്മളെ ബേസിക് ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രുതി എന്ന് പറയുമ്പോ കേൾവി, കേട്ട് അതില് സത്യമാണ്, അത് മാറ്റമില്ല. സ്മൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ ശ്രുതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് കഥ രൂപത്തില് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ കൂടുതൽ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് സ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് തിയറി, ഒന്ന് പ്രാക്ടിക്കല്. ഹരേ കൃഷ്ണ. ഇനി ഞാൻ സമയമുണ്ടാ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വേദങ്ങൾ എന്ന് പറഞ്ഞ അല്ലെ, അതില് ഋഗ്വേദം,
ഋഗ്വേദത്തില് കൂടുതൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രങ്ങളാണ് അതിൽ. പ്രകൃതി ശക്തിയെ ശുദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഏത് ഋഗ്വേദത്തിൽ വരുന്നത്. യജുർവേദം തന്നെ 2 ഉണ്ട്. ഏതൊക്കെയെന്നറിയാം? യജുർവേദം ഈശാവാസ്യോപനിഷത്ത് പഠിച്ചല്ലേ? അതെ അതെ. ഈശാവാസ്യോപനിഷത്ത് ഏത് വേദത്തിലാ വരുന്നത്? യജുർവേദത്തിൽ. യജുർവേദത്തിൽ തന്നെ 2 തിരിച്ചിട്ടില്ല യജുർവേദത്തിന്. അതന്നെ ശുക്ലയജുർവേദം, അതന്നെ ശുക്ലയജുർവേദം, കൃഷ്ണയജുർവേദം. അത് ശുക്ലയജുർവേദത്തിൽ വരുന്നതാണ് ഈശാവാസ്യോപനിഷത്ത്. അപ്പൊ ഈ 4 വേദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഏതാ യജുർവേദത്തിൽ വരുന്നത്? യജുർവേദത്തിന് 2 സെക്ഷൻ ഉണ്ട്. അതില് കൃഷ്ണയജുർവേദത്തിൽ ഏതാ ശുക്ലയജുർവേദത്തിൽ വരുന്നതാണ് ഈശാവാസ്യോപനിഷത്ത്. ഈശാവാസ്യോപനിഷത്ത് മാത്രമാണ് വേദത്തിന്റെ പാർട്ടായിട്ട് വരുന്നത്. ബാക്കിയൊക്കെ വേദത്തിന് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഓരോ വേദത്തിനും ഓരോ ഉപനിഷത്തുകളുണ്ട്, ഓരോ വേദത്തിനും ഓരോ ബ്രാഹ്മണങ്ങളുണ്ട്, ഓരോ വേദത്തിനും ഓരോ ആരണ്യങ്ങളുണ്ട്, ഓരോ വേദത്തിനും ഉപനിഷത്തുകളുണ്ട്, ഒക്കെ വെവ്വേറെ ഉണ്ട്. അതായത് ഒക്കെ സബ്ബാണ്. ഒരു 4 സെക്ഷനായിട്ട് തിരിച്ച് നമ്മൾ +2 കഴിഞ്ഞിട്ട് നമ്മൾ ഡിഗ്രി എടുക്കണ പോലെ 4 സെക്ഷനായിട്ട് തിരിച്ച് അതിൻ്റെ ഉള്ളിൽ പല സെക്ഷൻസ്, അതിൻ്റെ ഉള്ളിൽ പല സെക്ഷൻസ്, അതിൻ്റെ ഉള്ളിൽ പല സെക്ഷൻസ്. പിന്നെ ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് വേറെ എന്തെങ്കിലും ഇപ്പൊ എഞ്ചിനീയറിംഗ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ BSc എടുത്തു കഴിഞ്ഞാൽ അതിൽ ന്യൂക്ലിയർ ഫിസിക്സ് എടുക്കണ പോലെ അതിൻ്റെ ഉള്ളിൽ വേറെ ഡീറ്റെയിൽസ്. ഇങ്ങനെ ഒരു ചങ്ങല പോലെ എടുക്കുകയാണ് നമ്മളെ ശാസ്ത്രങ്ങൾ. പക്ഷെ എല്ലാതും ഇന്റർലിങ്കുമാണ്. അതിന്റെ എല്ലാത്തിന്റെ ലക്ഷ്യം ലാസ്റ്റ് ഭഗവാനിലേക്ക് എത്താണ്. ആ വേദത്തിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഭഗവാൻ. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഞാൻ ആർക്ക് കൊടുത്തത്? ബ്രഹ്മാവിന് കൊടുത്തത്. അപ്പൊ ഇതിൽ ജസ്റ്റ് ഒന്ന് പറയുമ്പോൾ ഋഗ്വേദം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞത്, അതായത് അതിൽ മന്ത്രങ്ങളാണ് കൂടുതൽ പറയുന്നത്. മന്ത്രത്തിന്റെ, അതായത് പ്രകൃതി ശക്തിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അതിൽ കൂടി വരുന്നത്. യജുർവേദത്തിൽ യാഗങ്ങളാണ്. സാമവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതമാണ്. സംഗീതം എന്ന് പറയുന്നത് സാമവേദം നമുക്കറിയാലേ. സംഗീതം എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളെ തന്നെ അത് നല്ല മാധുര്യമായിട്ട് അതിൽ അങ്ങനത്തെ അവതരിക്കാം. അപ്പൊ അതിൽ വേറെ ഉണ്ട്. എന്നാൽ ജനറൽ ആയിട്ട് അഥർവേദം എന്ന് പറഞ്ഞ ഭൗതികതയായിട്ട് നമ്മുടെ ഭൗതിക, നമ്മള് ഭഗവത പഠിച്ചപ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ത്രിവേദികൾ കേട്ടിട്ടില്ലേ? ത്രിവേദികൾ എന്നല്ലേ പറഞ്ഞത് നമ്മള്? ശരിക്കും നമ്മളനുസരിച്ച് 4 വേദങ്ങളില്ല. അപ്പൊ 3 വേദം എന്താ പറഞ്ഞത്? അത് കാര്യത്തിലുള്ളൂ. താഴേക്കുള്ള ഈ 4 അങ്ങനെയുള്ള ഒരു ഇത് അത് നമ്മളെ തെറ്റിദ്ധാരണ. അങ്ങനെയൊന്നല്ല അത്. അഥർവവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ കൂടുതലുള്ളത്. ഭൗതികം നമ്മളെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആത്മീയതയുണ്ട്. പക്ഷെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലുള്ളത് കാരണം കൊണ്ടാണ് അത് കുറച്ച് മാറ്റി നിർത്തിയിട്ടുള്ളത്. ശരിക്കും 4 പാട്ട് 4 തന്നെയാണ്. പക്ഷെ എന്താണ് ആത്മീയതയ്ക്കിനേലും കൂടുതൽ അല്ലെങ്കിൽ ആത്മീയത ഇതിൽ കുറവാണ് ഏതില്? അഥർവവേദത്തിൽ. അത്രേ ഉള്ളൂ. ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ ആത്മീയത ഉണ്ട്, അല്ലാതെ അതിൽ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നല്ല, ജനറൽ ആയിട്ട് പറയുമ്പോ മറ്റാണേന്ന് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. ഹരേ കൃഷ്ണ. കുറെ പറയാനെങ്കിൽ കുറെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ഐഡിയ കിട്ടിയല്ലേ അല്ലേ ഇതിന്ന്? എന്തൊക്കെയോ തലയിൽ കേറി. അത് വേണമെങ്കിൽ ഞാൻ വേറെ ഒരു ക്ലാസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുത്തുതരാം. അതെ അതെ, കാരണം ഇത് നമ്മുടെ തലയ്ക്കകത്ത് എല്ലാം കൂടി ഇതും നമ്മൊന്ന് അറിയണമല്ല. നമ്മുടെ നോളേജ് എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് കൊണ്ടുവന്നത്. സമുദ്രത്തിലെ മനസ്സിലായി ഈ നമ്മുടെ വൈദിക ജ്ഞാനം എന്ന് വൈദിക ജ്ഞാനം നമ്മൾ ഇടക്കിട്ട് പറഞ്ഞേക്കാം അല്ലെ? ഈ വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ട് നമ്മുടെ കയ്യില്. ആ വൈദിക ജ്ഞാനത്തിലെ നമ്മൾ പറഞ്ഞ ഇതിഹാസങ്ങളിലെ മഹാഭാരതത്തിലെ 1,00,000 ശ്ലോകത്തിലെ ഒരു പേജിന്നുള്ളൂ നമ്മൾ ഏത് ഭഗവത്ഗീത 700 ശ്ലോകം. ഇത്രയും ബാക്കി കെടുക്കാണ് നമുക്ക് പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്. 18 പുരാണങ്ങളും 18 ഉപപുരാണം 36 പുരാണത്തിലെ ഭാഗവതം തന്നെ നമുക്കറിയാം 12 സ്കന്ധങ്ങളാണ്. മനസ്സിലായോ? 12 സ്കന്ധങ്ങളുണ്ട്. 12 സ്കന്ധം 12 ബുക്ക് തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി? മനസ്സിലായോ? അത് തന്നെ വായിച്ച് നമ്മൾ തീരൂല. 335 അധ്യായം. 335 അധ്യായം അത് തന്നെ വായിച്ച് തീരൂല. ശരിക്കും സ്ഥിരമായിട്ട് നമ്മൾ വായിക്കണമെങ്കിൽ തന്നെ 1-2 വർഷം പിടിക്കും.
24,000 ശ്ലോകങ്ങളുണ്ട് അതിനകത്ത്. ആ അപ്പൊ അല്ല 12,000 18,000 ശ്ലോകങ്ങളുണ്ട്. 24,000 രാമായണത്തില്. 18,000 ശ്ലോകങ്ങൾ. അപ്പൊ നമ്മ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ വിചാരിക്കും നമുക്ക് കുറച്ചൊക്കെ പഠിച്ച് നമ്മൾ, പക്ഷെ ഞാൻ അതിനു വേണ്ടിയാണ്, അതാണ് ഭഗവാൻ പറഞ്ഞത്, ഈ ജ്ഞാനത്തോണ്ടൊന്നും നമുക്കൊന്നും ലഭിക്കില്ല. നമ്മള് പ്രത്യേകിച്ച് നമ്മളിപ്പോഴത്തെ അവസ്ഥയില് നമ്മൾ ഭക്തിയിലേക്ക് മാത്രം കൂടുതൽ കേന്ദ്രീകരിക്കണം. അതില് ബേസിക് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് 3 കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ മതി. ഇത്രയും മുഴുവൻ പഠിക്കാനുള്ളതില്ല. ഏതൊക്കെയാണ്? നാമജപം, പ്രസാദം, ശ്രവണം. അതൊക്കെ അത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്. 3 കാര്യങ്ങളാണ്. എന്തൊട്ടെന്ന്? ഒന്ന് നാമം ജപിക്കുക, ഒന്ന് ഭഗവാന്റെ പ്രസാദം, പിന്നെ ഭക്തിയോത്സാഹനം. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ളത് പ്രഭാസ്വാമി പറഞ്ഞിട്ടുള്ള 3 ബുക്കുകൾ നമ്മൾ വായിച്ചിരിക്കണം. ഒന്ന് എന്ന് പറഞ്ഞാൽ ഭഗവത് വായിച്ചിരിക്കണം, 2 എന്ന് പറഞ്ഞാൽ ഭാഗവതം വായിച്ചിരിക്കണം, 3-മത്തേത് കുറച്ചും കൂടെ ഭക്തിയിൽ വളരെയധികം ഉയരുമ്പോ മാത്രം ചൈതന്യ ചരിതാമൃതം വായിച്ചിരിക്കും. അത് പ്യുവർ ഭക്തി തന്നെയാണ്. അത് അവിടേക്ക് നമ്മൾ ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ലെവൽ വരുന്നത് ചൈതന്യ ചരിതാമൃതമാണ് പ്രഭു. അല്ല ഭഗവത്ഗീത കഴിഞ്ഞിട്ട് ഇല്ല നമ്മൾ ഈ 3 ലെവൽ കഴിയുമല്ല. 3 ലെവലിതോടുകൂടി കഴിയല്ലേ? അതെ. ഈ ലെവല് കഴിഞ്ഞതിന് ശേഷം നമ്മള് ഒരു 4th ലെവൽ എന്ന് പറയുമ്പോ ഇതിന്റെ പ്രസന്റേഷൻസ്, ഇത് നമ്മള് ഭഗവത്ഗീതയുടെ പ്രസന്റേഷൻസ് നമ്മള് ടീച്ചിങ്, മനസ്സിലായി? 1 മണിക്കൂർ നമ്മള് ഓരോ കാര്യങ്ങൾ, ഭക്തി എന്നാൽ എന്തേ എന്ന് ഒരു 1/2 മണിക്കൂർ നമ്മള് ഒരു എസ്സേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യാം. അതാണ് 4ാമത്തെ ലെവൽ. 5ാമത്തെ ലെവൽ എന്ന് പറയുമ്പോൾ നമ്മ പഠിച്ച കാര്യങ്ങൾ മുഴുവനും അതോറിറ്റി വാങ്ങിക്കുക. അത് വാങ്ങിക്കുമ്പോൾ 16 മാലെങ്കിലും നമ്മൾ എത്തിയിരിക്കണം, യമനിയമങ്ങൾ പാലിച്ചിരിക്കണം. എന്നാലോ അവിടേക്ക് എൻട്രി ഉള്ളൂ. ഇത്രയും വരെ നമ്മളെ കോഴ്സാണ്. 4ാമത്തെ ലെവൽ വരെ നമ്മൾ കോഴ്സ് സാധാരണ എല്ലാവർക്കും പഠിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ അത് 100% സീരിയസ് ആയിട്ട് എടുക്കും എന്ന് നമ്മൾ മെന്റലി വന്നു കഴിഞ്ഞാൽ അതിന്റെ എക്സാം, അതിന് ബൈഹാർട്ട് ആക്കേണ്ട ശ്ലോകങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിന്റെ എസ്സേകളുണ്ട്, ക്ലോസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ. അത് ശരിക്കും എക്സാം ആണ് കറക്റ്റ്. അതിൽ 16 മാലയും നാമജപവും പ്ലസ് സർവീസ്, ഓൺലൈൻ സർവീസുകളൊക്കെ നമ്മൾ ഫോൺ വിളിക്കാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതാണ് സർവീസ്. അത് നമ്മൾ ചെയ്യണം. അതാണ് നമ്മളെ അടുത്ത ലെവൽ. അത് കഴിഞ്ഞിട്ട് അതൊരു 5-6 മാസം കറക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോ നമുക്ക് ദീക്ഷ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ദീക്ഷയുടെ ക്ലാസ്സസ് വരും. ദീക്ഷയ്ക്ക് ക്ലാസ് എടുക്കാം. ദീക്ഷയിലേക്ക് പിന്നെ അതിന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നമ്മൾ എങ്ങനെ പൂജ ചെയ്യേണ്ടത് അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. വീട്ടിൽ നമ്മൾ ദൈനംദിനമായിട്ട് നമ്മളൊരു വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ, അപ്പൊ അതിന് കണ്ടീഷൻ നമ്മൾ ദീക്ഷ എടുക്കുമ്പോ അതുപോലെ തന്നെ വീട്ടിലടക്കം വേറെ മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവർ എടുക്കാൻ പാടില്ല. ഒക്കെ പിന്നെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. LKG സ്റ്റുഡൻസിനെ പോലെയല്ല 5th ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ്, 5th ക്ലാസ്സിലെ സ്റ്റുഡൻസിന് പോലെയല്ല 10th ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ്. അത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ റൂൾസുകൾ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് എത്രയും പോകാൻ പറ്റുന്ന അത്രയും പോവാം. അങ്ങനെയാണ് അതിന്റെ റൂൾ. ഹരേ കൃഷ്ണ. ഭക്തിശാസ്ത്രി എപ്പോഴാണ് പ്രഭുജി? ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ 4th ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ 16 മാലയും 4 യമനിയമങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഭക്തിശാസ്ത്രിയിലേക്ക് അഡ്മിഷൻ കിട്ടും. ഭക്തിശാസ്ത്രി. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് നമുക്ക് അതിനുള്ള സർട്ടിഫിക്കേഷൻ ആയി. ശരിക്കും ഇത് ഇത്ര നാള് നമ്മൾ സർട്ടിഫിക്കേഷൻ അല്ല, ഒരു മോട്ടിവേഷൻ, ഒരു നമ്മൾ പറയില്ല, അത്രേ ഉള്ളൂ. നമ്മൾ അത് കഴിഞ്ഞ് അതിന് സർട്ടിഫിക്കറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് സർട്ടിഫിക്കറ്റ് അല്ല എന്നല്ല, അതാണ് അതിന്റെ, അതായത് മായപ്പൂര് ആദറൈസ് ചെയ്തിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും നാമജപം എത്ര പേര് എത്തി? 16 എത്തിയാ? എത്തിയിട്ടുണ്ടല്ലേ? ഹരേ കൃഷ്ണ. പിന്നെ ആരൊക്കെ എത്തി? എന്റെ എത്തിയിട്ടുണ്ട്. ഞാൻ ദീക്ഷ എടുത്താണ് പ്രഭുജി. മാതാജി ദീക്ഷ എടുത്താ? ദീക്ഷ എടുത്തു. രാജലക്ഷ്മി മാതാജി ദീക്ഷ എടുത്തിട്ടുണ്ടാ? ഞാൻ 16 വരെ ലഭിക്കുന്നുണ്ട് മാതാജി. ദീക്ഷ എടുത്തത് ആരതില്? ജയമാതാജി മാത്രം. ജയമാതാജിയാ? ജയമാതാജി വീഡിയോ ഓൺ ചെയ്തിട്ടില്ലല്ലോ ഹരേ കൃഷ്ണ. എനിക്ക് കോൾഡും ആയത് കാരണം ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചതാ. കുഴപ്പമില്ല മാതാജി. അപ്പൊ എല്ലാവരും പിന്നെ ആരൊക്കെ എത്തിയിട്ടുള്ളത്? ഇന്ദു മാതാജി, ഹരേ കൃഷ്ണ ഉണ്ടാവും. ഇന്ദു മാതാജി
ഹരേ കൃഷ്ണ ഇന്ദു മാതാജി ഇന്ദു മാതാജി അമ്പലത്തിൽ നിന്ന് ഒരു പാനൂര് പറഞ്ഞിട്ടുണ്ട്. നമ്മള് മാല ജപിക്കുന്നവരെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇനി നാളെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി നമ്മളെ ഗ്രൂപ്പില്. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ ചോദിക്കും. ഇപ്പൊ രാജലക്ഷ്മി മാതാജി 16 മാല വരെ എത്തി എന്ന് പറഞ്ഞു. യമനിയമങ്ങൾ റെഡിയാണോ മാതാജി? രാജലക്ഷ്മി മാതാജി യമനിയമങ്ങൾ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നുള്ള കാര്യം നമുക്ക് പ്രശ്നമില്ല. അത് മാത്രമുള്ള നമ്മളെ ഇഷ്യൂ. അപ്പൊ നാളെ ഒന്ന് ലിസ്റ്റ് എടുക്കണം. അതേപോലെ തന്നെ 4 മാല എത്തിയവരും അവരെ ലിസ്റ്റ്, 2 മാല എത്തിയവരും അവരെ ലിസ്റ്റ്, അത് നാളെ അപ്ഡേറ്റ് ചെയ്യണം. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കും. അപ്പൊ നമ്മളെ പ്രോഗ്രസ് അറിയാൻ വേണ്ടിയാണ് ഹരേഷ്. ആ പ്രോഗ്രസ് അമ്പലത്തിലേക്ക് റിപ്പോർട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ക്ലാസ് എടുത്ത് എന്തെങ്കിലും വ്യത്യാസം വരണം, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പൊ നാളെ നമുക്ക് ആ റിപ്പോർട്ട് എടുക്കാം കേട്ടാ ഹരേഷ്ണ. അപ്പൊ മാതാജി പിന്നെ ആരാണ് 16 മാല? ഒന്ന് ജയലക്ഷ്മി മാതാജി, പിന്നെ ആരാണ് 16 മാല ജപിക്കുന്നത്? ഞാനുണ്ട് പ്രഭു. അനിത പ്രഭു. യമനിയമങ്ങളും പാലിക്കുന്നുണ്ട് പ്രഭു. പാലിക്കുന്നുണ്ട്. 16 മാലയുണ്ട് ജപിക്കും. ആരാ? ഉഷ മാതാജി ആണോ? ഉഷ മാതാജി ഹരേഷ്. അപ്പൊ 3 പേരായി. പിന്നെ 16 മാല യമനിയമങ്ങൾ. ഞാൻ ലെവൽ 4 കഴിഞ്ഞതാണ്. 16 മാല ചൊല്ലുന്നുണ്ട്, യമനിയമങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇപ്പൊ ലെവൽ 3യുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. കുഴപ്പമില്ല ഹരേഷ്ണ. പിന്നെ 16 മാല ആരാ? മണികണ്ഠൻ പ്രഭു വളരെ സൈലന്റ് ആണല്ലോ ഹരേഷ്ണ. രാവിലത്തെ ചാൻഡിങ് സെഷനിലുള്ളതാണ് പ്രഭു. അതെ. ഓക്കെ ഹരേഷ്ണ. ശരി. ഞാനാ പുതിയത് ഹരേഷ്ണ. ഓക്കെ. അപ്പൊ നാളെ എല്ലാവർക്കും അത് ലിസ്റ്റ് കൊടുക്കണം കേട്ടോ. ലിസ്റ്റ് എടുക്കണം. നമുക്ക് അത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമ്പ്രൂവ്മെന്റിന് കൂടി മാത്രമാണ് ഹരേഷ്ണ. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ട്? അപ്പൊ നമുക്ക് നിർത്തി നാളെ നമുക്ക് അടുത്ത അധ്യായം തുടങ്ങാം. നമ്മളൊന്ന് കഴിഞ്ഞില്ലേ? ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ അധ്യായല്ലേ എടുക്കേണ്ടത്? അതെ. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഫ്രീ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഓർമ്മിച്ച് ഇന്ദു മാതാജി ഒന്ന് ഓർമ്മിച്ചാൽ മതി. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് ആവശ്യമാണ് നമുക്ക്. ഞാനത് 4th ലെവൽ ആവുമ്പോൾ നമുക്കത് കൊടുക്കുള്ളൂ. അതുകൊണ്ടാ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്? ഞാൻ ലെഫ്റ്റ് ആവട്ടെ. ഹരികൃഷ്ണ. ശരി. അപ്പൊ നമുക്ക് നിർത്താം കേട്ടോ. വഞ്ചകൽപത രൂപച്ച കൃപാസിന്ധ്യാപച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമ്മ അനന്തകോടി വൈഷ്ണവ ഭക്തി ഉപവാദിക്കിച്ച് ഗുരുദേവിക്കിച്ച്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം.